ജനകീയ ആസൂത്രണത്തിന്റെ രജത ജൂബിലി ആഘോഷത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്ന് തോമസ് ഐസക് ചടങ്ങിൽ ഓൺലൈനായി പങ്കെടുക്കും. തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമങ്ങളിൽ കുടുങ്ങരുത് എന്നും ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. തിരുവനന്തപുരത്ത് നിന്ന് ആ ശ്രീജി ചേരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജിത്ത്. ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായുള്ള ഫേസ്ബുക്ക് ക്യാമ്പയിനുകളിൽ വരെ ഒരു ഘട്ടത്തിൽ സജീവമായിരുന്നു തോമസ് ഐസക്. പക്ഷേ അതിൽ നിന്ന് പെട്ടെന്നൊരു പിന്മാറ്റം ദൃശ്യമാകുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല എന്ന് ഐസക് കൂട്ടിച്ചേർക്കുകയാണ്. മാതു, നാളെയാണ് ചരിത്രപ്രധാനമായ ജനകീയ ആസൂത്രണത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടകനാകുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ തോമസ് ഐസക്കിൻ്റെ പേര് വളരെ അപ്രധാനമായ തലത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നായിരുന്നു വിമർശനം. ഇന്നലെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകൾ വരുന്നുണ്ട്. ഇന്ന് മലയാള പത്രങ്ങളും ഈ വാർത്ത പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് തോമസ് ഐസക്ക് അത് ഒരു പ്രതികരണമായി രംഗത്ത് വന്നിരിക്കുന്നു. CPM സംസ്ഥാന സമിതി ആരംഭിച്ചിരിക്കുകയാണ് തോമസ് ഐസക്കിൻ്റെ ഈ പ്രതികരണം വരുന്നത്. ഇത്തരത്തിൽ പുറത്തു വരുന്ന വാർത്തകൾ വിവാദങ്ങൾ ഉണ്ടാക്കാൻ മാധ്യമപ്രവർത്തകർ ശ്രമിക്കരുത്. ജനകീയ ആസൂത്രണ ഉദ്ഘാടന ചടങ്ങിലും താനോ അതിൻ്റെ സഹസംഘാടകരിൽ ഒരാളായിരുന്ന ഇ എം ശ്രീധരനും പങ്കെടുത്തിട്ടില്ല, അതിനെ സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ വരുന്നത് ശരിയല്ല. വിവാദമുണ്ടാക്കാൻ മാധ്യമപ്രവർത്തകർ ശ്രമിക്കരുത് എന്നാണ് ഐസക്കിൻ്റെ അഭ്യർത്ഥന. താൻ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്നത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. ഓൺലൈനായി ചടങ്ങിൽ പങ്കെടുക്കും, അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് തോമസ് ഐസക്കിൻ്റെ ഫേസ്ബുക്കിലെ കുറിപ്പിൽ പറയുന്നത്. ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ജനകീയ ആസൂത്രണത്തിൻ്റെ രജത ജൂബിലി ചടങ്ങുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള അനിശ്ചിതത്വങ്ങളുമില്ല. താൻ ഓൺലൈനായി പങ്കെടുക്കുമെന്നാണ് തോമസ് ഐസക് അറിയിച്ചിരിക്കുന്നത്.